ഹലോ ഹായ്. ഇത് ചക്കയുടെ പാടയാണ്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റും, തോരൻ വയ്ക്കാൻ പറ്റും. ഫ്രൈ ചെയ്യുന്നത് നല്ല ഉപ്പ് തിരുമ്പി എടുത്ത് വയ്ക്കണം. എടുത്ത് വെച്ച് ഉണങ്ങി എടുത്തിട്ടത് എണ്ണയ്ക്ക് വറുത്ത് കോരി ഫ്രൈ ആക്കാം. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് തോരൻ വയ്ക്കാം. പച്ചമുളക്, ഉള്ളി, തേങ്ങ, കരിവേപ്പില ഒക്കെ കൂടിയിട്ട് ചെറുതായിട്ട് അരിയണം. അരിഞ്ഞിട്ട് തോരൻ വയ്ക്കാനും പറ്റും. ഇത് രണ്ടിനും പറ്റുന്ന സാധനം ഇത്. രണ്ടും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ പാട ഞാൻ അരിഞ്ഞ് വെച്ച് ഇതാണ് പാട അരിഞ്ഞ് വെച്ച്. നമ്മുടെ പാടത്തോരൻ ചേർക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും ചെറിയ ഉള്ളിയാണ്, 2 പച്ചമുളകും, സ്വല്പം കരിവേപ്പിലയും, അതിന് വേണ്ടുന്ന തേങ്ങയും എടുത്തേക്കുന്നത്. ഞാൻ സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ച് നോക്കിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ്. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടൊന്ന് പൊട്ടട്ടെ. പൊടിക്കഴിച്ച് നമുക്ക് നിറച്ച് വയ്ക്കാം. നമുക്ക് അതിനകത്ത് വേണ്ട പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വെച്ച് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ചുമന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. നന്നായി വരട്ടെ. ഉള്ളി ഒന്ന് വഴിയുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് നന്നായി വഴിയാൽ മതി. ഇനി ഒന്ന് അടുത്ത് വെച്ച് വേവിക്കണമല്ലേ പാടിട്ട്. അപ്പം നമ്മുടെ പാട നമുക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റൗ തീ കുറച്ചിട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് പാടയുടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിവിടെ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് ഉപ്പും ഇട്ട് ഒരു ശക്കല മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അടച്ച് വയ്ക്കാം. ആവിക്കുന്നു വേകട്ടെ. വെള്ളം ഒഴിക്കണ്ട, കുഴഞ്ഞു പോകും. നമ്മുടെ പാടത്ത് നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്നേ. റെഡിയായോ നോക്കാം. വെക്കണ്ട, സ്വല്പം തോരാൻ പോകുന്നത് വരും. ചക്കരൊന്ന് തോരണം. ഇച്ചിരി നേരം ഒന്ന് കിടക്കട്ടെ. കിടന്ന് അപ്പോൾ തോർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പോയി ഇതിലോട്ട് മാറ്റാമേ. നിങ്ങളൊക്കെ ഇതുണ്ടാക്കി നോക്കണേ. എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. എൻ്റെ പാടത്തോരന് റെഡിയായി. ഇതേക്കുണ്ടോ, കണ്ടിരുന്നവർക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെടുവന്നേ. പിന്നെ നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇടുന്നുണ്ട് പാട ഉണങ്ങി. അത് കഴിഞ്ഞ വർഷം ഉണങ്ങി വെച്ച് പാട വറുത്ത് ഞാൻ കാണിക്കാം നിങ്ങളെ.